നീ കയറി ചെല്ലുന്നിടത്തു നിന്റെ കൂടെ സഞ്ചരിക്കുന്ന ദൈവത്തെ നീ അറിയും. നിന്റെ വീട്ടിനകത്ത് 24 മണിക്കൂറും നിന്റെ അടു ശബ്ദം കേൾക്കാൻ കൊതിച്ചു നിൽക്കുന്ന ദൈവത്തെ നീ അറിയും. നിന്റെ സ്നേഹം അല്ല കൊതിച്ചു നിൽക്കുന്ന ഹല്ലേലൂയ ദൈവത്തിന് സ്നേഹം എന്ന് പറഞ്ഞ ഭയങ്കര ഒരു വീക്ക്നെസ്സാ. ഹല്ലേലൂയ ഹല്ലേലൂയ നമ്മുടെ സഭയിലെ അതിൻ്റെ വിശ്വാസികളോട് ഞാൻ പറയുന്ന ഒരു സീക്രട്ടാ. ഹല്ലേലൂയ ഹല്ലേലൂയ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, ഒറ്റ വഴിയേ ഉള്ളൂ. ഹല്ലേലൂയ ഈ ദൈവത്തെ അങ്ങ് സ്നേഹിച്ച് ഹല്ലേലൂയ സ്നേഹിച്ച് അത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം ഹല്ലേലൂയ നമ്മുടെ മലയാള വാക്കി വരെ സ്നേഹിച്ച് കൊല്ലണം. ഹല്ലേലൂയ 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 നീ അങ്ങോട്ട് കർത്താവിനെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ഹല്ലേലൂയ കർത്താവിൻ്റെ സ്നേഹം നിന്റെ മേൽ ഒഴുകാൻ തുടങ്ങാം. കർത്താവിൻ്റെ സ്നേഹം നിന്റെ അകത്തേക്ക് ഒഴുകാൻ തുടങ്ങാം. ഹല്ലേലൂയ കർത്താവിനെ സ്നേഹിക്കുന്നവനെ കണ്ടാൽ അറിയാം. ഹല്ലേലൂയ കർത്താവിൻ്റെ ഹല്ലേലൂയ നിനക്ക് ദൈവത്തോട് സ്നേഹം വർദ്ധിക്കാൻ തുടങ്ങുമ്പോൾ ഹല്ലേലൂയ എന്താ നിനക്ക് ഉണ്ടാകുന്ന പ്രത്യേകത എന്നറിയാമോ? ഹല്ലേലൂയ എന്താ ഉണ്ടാകുന്ന പ്രത്യേകത? നീ പിന്നെ പാപത്തെ സ്നേഹിക്കുകയല്ല. ഹല്ലേലൂയ ഹല്ലേലൂയ നിനക്ക് ഒരിക്കലും ദൈവത്തെ സ്നേഹിക്കാതെ പാപത്തെ വിട്ടോടാൻ പറ്റില്ല. നീ നാളെ മുതൽ ഇനി എനിക്ക് പാപം വേണ്ട ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് മാറി ഇരുന്ന് നോക്കി ഹല്ലേലൂയ ഒന്നും നടക്കില്ല. അടുത്ത ദിവസം നീ പിന്നെയും പാപം ചെയ്യും. പാപത്തിൽ നിന്ന് മാറണമോ, ബലഹീനതയിൽ നിന്ന് മാറണമോ, അശുദ്ധിയിൽ നിന്ന് മാറണമോ, നിന്റെ ജീവിതത്തിൽ ഒരു വ്യത്യാസം വരണമോ, ഒറ്റ വഴിയേ ഉള്ളൂ. നീ ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങണ, ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങണ. അല്ലെങ്കിൽ നിന്റെ നടക്കയില്, നിന്റെ ചിന്തയില്, നിന്റെ പ്രവൃത്തിയില്, നീ പോകുമ്പോൾ, നീ വരുമ്പോൾ, എവിടെ പോയാലും അല്ലെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹം, ദൈവത്തോടുള്ള സ്നേഹം, ദൈവത്തോടുള്ള സ്നേഹം അല്ലെങ്കിൽ നിന്റെ അകത്ത് വർദ്ധിക്കാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്നേഹം നിന്നിലേക്ക് ഒഴുകാൻ തുടങ്ങ, ദൈവത്തിന്റെ സ്നേഹം നിന്നിലേക്ക് ഒഴുകാൻ തുടങ്ങ, അല്ലെ ദൈവത്തിന്റെ സ്നേഹം നിന്നിലേക്ക് ഒഴുകാൻ തുടങ്ങുമ്പോ അല്ലെ ദൈവത്തിന്റെ സ്വഭാവം നിന്നിലേക്ക് വരുവാൻ തുടങ്ങ, ദൈവത്തിന്റെ ക്യാരക്ടർ നിന്നിൽ വർദ്ധിക്കുവാൻ തുടങ്ങും. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അല്ലെ ദൈവമേ നീ എന്തേ പാപം ചെയ്യാത്തേ? നിന്നെ അറസ്റ്റ് ചെയ്യുവാൻ പോലീസ് ഉണ്ടോ? ദൈവമേ നിന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ, നീ പാപം ചെയ്താൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ന്യായപ്രമാണമുണ്ടോ? അല്ലെങ്കിൽ ദൈവത്തിന് ചെയ്തൂടെ? ദൈവത്തിന് തെറ്റ് ചെയ്തൂടെ? ദൈവത്തിന് അശുദ്ധിയിൽ അല്ലെങ്കിൽ അശുദ്ധി ചെയ്തുകൂടെ? പ്രവർത്തിച്ചുകൂടെ? നിനക്ക് എനിക്കോ നിനക്കോ ഈ ദൈവത്തെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുമോ? എന്റെ ദൈവമേ ഏതെങ്കിലും ന്യായപ്രമാണം ഉണ്ടായിട്ടാണോ നീ ഹല്ലേലൂയ തെറ്റ് ചെയ്യാത്തേ? ഏതെങ്കിലും മെസ്സേജ് കേട്ടിട്ടാണോ നീ തെറ്റ് ചെയ്യാത്തേ? ആരെങ്കിലും അല്ലെങ്കിൽ കാണുമെന്ന് പേടിച്ചിട്ടാണോ ദൈവമേ നീ തെറ്റ് ചെയ്യാത്തേ? ഹല്ലേലൂയ എന്റെ ദൈവം പാപം ചെയ്യാത്തേ? എന്റെ ദൈവം തെറ്റ് ചെയ്യാത്തേ? ഹല്ലേലൂയ ദൈവത്തെ ആരെങ്കിലും കുറ്റപ്പെടുത്തുമെന്ന് കരുതിയിട്ടാണോ? ഇല്ലേ ഇല്ല, അവനെ കുറ്റപ്പെടുത്തുവാൻ ആർക്കും കഴിയില്ല. ഓ ഹല്ലേലൂയ ഹല്ലേലൂയ ആരെയും പേടിച്ചിട്ടല്ല, അതാ ദൈവത്തിന്റെ സ്വഭാവം. ന്യായപ്രമാണം കൊണ്ടല്ല ദൈവം തെറ്റ് ചെയ്യാത്തെ, ദൈവത്തിന് അത് തെറ്റ് ചെയ്യാൻ പാപം ചെയ്യാൻ പറ്റില്ല. കാരണം അവന്റെ നേച്ചർ അതാ, അവന്റെ സ്വഭാവം അതാണ്. ഓ ഹല്ലേലൂയ ദൈവം നിനക്ക് അനുകൂലമായി വരുവാൻ തുടങ്ങുമ്പോ, ദൈവത്തിന്റെ സ്നേഹം നിന്റെ അകത്തെ ചുതിക്കാൻ തുടങ്ങുമ്പോ, നിന്റെ അകത്തുണ്ടാകുന്നതും ഇതാ, നിനക്കും തെറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ദൈവത്തിന്റെ സ്വഭാവം നിന്റെ അകത്ത് വ്യാപരിക്കുവാൻ തുടങ്ങും. നീ ആരെയും പേടിച്ചിട്ടല്ല, സഭയെ പേടിച്ചിട്ടല്ല, പാസ്റ്ററെ പേടിച്ചിട്ടല്ല, നാട്ടുകാരെ പേടിച്ചിട്ടല്ല, അല്ലെങ്കിൽ നിനക്കത് ചെയ്യാൻ പറ്റില്ല, നിനക്ക് പാപത്തിന്റെ പുറകെ പോകാൻ പറ്റില്ല, ലോകമോഹത്തിന്റെ പുറകെ പോകാൻ പറ്റില്ല. കാരണം നിന്റെ അകത്ത് ക്രിസ്തു ഹല്ലേലൂയ പ്രിയപ്പെട്ട ദൈവത്തിന്റെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ നീതി നിന്റെ അകത്തിരിക്കുന്നത് കൊണ്ട് ഹല്ലേലൂയ പേടിച്ചിട്ടാണ് നീ ഹല്ലേലൂയ ഉപദേശം കേട്ടിട്ടാണ് നീ ഹല്ലേലൂയ ഹല്ലേലൂയ നിൽക്കുന്നതെങ്കിൽ എവിടെ അവസരം കിട്ടുമോ അവിടെ നീ തെറ്റ് ചെയ്യും. പാസ്റ്ററെ പേടിച്ചിട്ടാണ് പാസ്റ്റർ ഇല്ലാത്ത അവസരങ്ങൾ മുഴുവൻ നീ തെറ്റ് ചെയ്യും. സഭക്കാരെ പേടിച്ചിട്ടാണോ, നാട്ടുകാരെ പേടിച്ചിട്ടാണോ, ക്രൈസ്തവ സമൂഹത്തെ പേടിച്ചിട്ടാണോ, അത് ആകരുത്. നീ യേശുവിനെ സ്നേഹിക്കുവാൻ തുടങ്ങുമ്പോ, ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോ,
ദൈവത്തിന്റെ കൂടെ നടക്കാൻ തുടങ്ങുമ്പോൾ ഹല്ലേലൂയ അവൻ നിനക്ക് അനുകൂലമായി നടക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ അകത്തു നിന്ന് അത് നീ പോലും അറിയാതെ നിന്റെ അകത്തു നിന്ന് ചിന്തകൾ മാറിപ്പോകാൻ തുടങ്ങും കാരണം നിന്റെ അകത്ത് ക്രിസ്തുവിനോടുള്ള സ്നേഹം വർദ്ധിച്ചു തുടങ്ങി നിന്റെ അകത്ത് ദേശുവേ എന്നുള്ള ചിന്ത അത് നിറയാൻ തുടങ്ങി നിന്റെ ബ്രെയിനിനകത്ത് ലോകമോകവും വൃത്തികെട്ട ചിന്തയും പാപചിന്തയും നിറഞ്ഞെടുത്ത് ഇന്ന് നിന്റെ ബ്രെയിനിനകത്ത് ഒറ്റ ചിന്തയേ ഉള്ളൂ എന്റെ യേശുവിനെ വിട്ടു പിരിഞ്ഞിട്ട് എനിക്ക് പോകാൻ പറ്റില്ല എന്റെ തമ്പുരാനോടുള്ള പ്രേമ എന്റെ യേശുവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു നിന്റെ ബ്രെയിനിനകത്ത് ഒറ്റ ചിന്തയേ ഉള്ളൂ ഒറ്റ പിക്ചറേ ഉള്ളൂ ഒറ്റ ഹലരി വിഷനേ ഉള്ളൂ യേശുവിന്റെ മുഖം ഓ ഹല്ലേലൂയ ഹല്ലേലൂയ ഇന്ന് നിന്റെ അകത്ത് ഹല്ലേലൂയ ക്രിസ്തുവിനെ കുറിച്ചുള്ള ചിന്തയാവുള്ളേ നിന്റെ ബ്രെയിനിനകത്ത് നിന്റെ വിചാരം ഇന്ന് നീ ഹല്ലേലൂയ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ചിന്തിച്ചു കൂട്ടുന്നത് ഹല്ലേലൂയ പാപമായിരുന്നെങ്കിൽ ഇന്ന് ക്രിസ്തുവിനോടുള്ള സ്നേഹം നിമിത്തം എന്റെ ഹൃദയത്തിനകത്ത് വരുന്നത് പാപചിന്തയല്ല ഇന്ന് എന്റെ മനസ്സിനകത്ത് വരുന്നത് ബ്രെയിനിനകത്ത് വരുന്നത് യേശുവിനെ കുറിച്ചുള്ള ചിന്തയാ ഹല്ലേലൂയ ഹല്ലേലൂയ നീ മാറാൻ തുടങ്ങിയിരിക്കുക ഹല്ലേലൂയ നീ വ്യത്യസ്തനായി തുടങ്ങിയിരിക്കുക അല്ലെങ്കിൽ നീ ഹല്ലേലൂയ രൂപാന്തരപ്പെട്ട് തുടങ്ങിയിരിക്കുക എന്താ കാരണം ക്രിസ്തുവിനോടുള്ള സ്നേഹം വർദ്ധിച്ചു ഇന്ന് നിന്റെ സ്നേഹം ലോകമോഹമല്ല പണമോഹമല്ല ധനമോഹമല്ല ഹല്ലേലൂയ ജീവനത്തിന്റെ പ്രതാപമല്ല ഇന്ന് എനിക്കൊറ്റ ചിന്തയേ ഉള്ളൂ യേശുവിന്റെ അല്ലെ സാന്നിധ്യം അതാ എന്റെ അകത്തെ ചിന്ത ഹല്ലേലൂയ അത് എന്റെ അകത്ത് വർദ്ധിച്ചു വരുമ്പോ അല്ലെ പാപം എങ്ങോട്ട് പോയെന്നറിയേല പേടിച്ചിട്ടല്ല പത്ത് നേപ്രമാണം പറയുന്നത് കൊണ്ടല്ല ഹല്ലേലൂയ എന്റെ അകത്ത് രൂപാന്തരം സംഭവിച്ചു തുടങ്ങി എന്റെ അകത്ത് മാറ്റം സംഭവിച്ചു തുടങ്ങി എന്റെ അകത്ത് ഒറ്റ സ്നേഹം മാത്രം എത്ര പേര് പറയും ഹല്ലേലൂയ എത്ര പേരുടെ അകത്ത് അത് കത്തുന്നുണ്ട് ഹല്ലേലൂയ ഇവിടെ വേദപുസ്തകം പറയുന്നു ഹല്ലേലൂയ സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടി സകലതും നമുക്ക് നൽകാതിരിക്കുന്നു ഹല്ലേലൂയ ഹല്ലേലൂയ എന്തോ പറഞ്ഞേ ആ യേശുവിനെ നീ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഹല്ലേലൂയ പറഞ്ഞു ക്രിസ്തുവിനോട് കൂടെ ഹല്ലേലൂയ യേശുവിനെ എന്താ ദൈവം തന്നത് ഏറ്റവും വലുത് എന്താ തന്നേ ഏറ്റവും വലുത് എന്താ തന്നിരിക്കുന്നേ എന്ന് പറഞ്ഞേ ആരെയാ തന്നിരിക്കുന്നേ സ്വർഗത്തിലുള്ള ഏറ്റവും വലുതിനെ എന്ന് പറഞ്ഞേ ഹല്ലേലൂയ സ്വർഗത്തിലുള്ള ഏറ്റവും വലുത് ആരാ എന്തോ പുത്രനെ തന്നു ഇതിനേക്കാൾ അപ്പുറം തരാനില്ല ഹല്ലേലൂയ എന്നിട്ട് കർത്താവ് പറഞ്ഞു അതിനോടുകൂടെ പുത്രനെ തന്നുവെങ്കിൽ അതിന്റെ പുറകെയുള്ള ഹല്ലേലൂയ സകലതും കൂടെ നിനക്ക് അനുഭവമായി തീരും അതും കൂടെ വരും ഹല്ലേലൂയ പുത്രനെ വലുത് വിലപ്പെട്ട് തന്നെങ്കിൽ ചെറുത് തരാൻ ദൈവത്തിന് മടിയില്ലെന്ന് ചെറുത് നീ ചോദിക്കുന്ന തരാൻ നീ ചോദിക്കുന്ന സമ്പത്ത് തരാൻ അത് ദൈവത്തിന് വലുതല്ല അവൻ നിനക്ക് ആവശ്യമുള്ളത് അപ്പോൾ അവൻ അല്ലെ തരും അവൻ പറയും മോനെ അല്ലെ ഇതിനേക്കാൾ വിലപ്പെട്ടത് ഞാൻ എനിക്കിത് പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ല അല്ലെ എന്റെ സ്വർഗത്തിലുള്ളത് ഇനി എനിക്ക് അല്ലെ പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ല എന്റെ സ്വർഗത്തിലുള്ള ഏറ്റവും വലുത് നിനക്ക് തന്നു അല്ലെ അതുകൊണ്ട് ചെറുതല്ല അല്ലെ ചുമ്മാ അങ്ങ് വന്നോളൂ നീ ഒന്ന് ചെയ്താ മതി യേശുവിനെ സ്നേഹിച്ചാ മതി ഏറ്റവും വലുതിനെ മുറുകെ പിടിച്ച ഹല്ലേലൂയ അതിന്റെ പുറകെ സകല നന്മകള് അതിന്റെ പുറകെ വരികയാണ് ഓ ഹല്ലേലൂയ തലയാവിനെ പിടിച്ചു ഇന്ന് പകലിൽ നിനക്കൊരു ഭൗതിക നന്മയാണ് ആവശ്യം ഒരു സൗഖ്യമാണ് ആവശ്യം ഒരു അത്ഭുതമാണ് ആവശ്യം ഒരു വിടുതലാണ് ആവശ്യം ഇന്ന് നീ ഹല്ലേലൂയ ചോദിക്കേണ്ടത് അതല്ല ഇന്ന് പകലിൽ നീ ചോദിക്കേണ്ടത് അപ്പാ അപ്പനിലുള്ള ഏറ്റവും വലിയ സമ്പത്തായ യേശുവിനെ എനിക്ക് തന്നാൽ എനിക്കറിയാം അതിന്റെ പുറകിലുള്ളതാ ഇതൊക്കെ അതിന്റെ പുറകെ ഉള്ളതാ ഇതൊക്കെ എനിക്കറിയാം അത് അപ്പന് തരാൻ ഒട്ടും മടിയില്ലെന്ന് എനിക്കറിയാം Yeah.
ഇന്ന് പകലിൽ യേശുവിനെ പിടിക്കുന്ന എത്ര പേരുണ്ട്? അല്ലെങ്കിൽ യേശുവിനെ നീ പിടിക്കുന്ന എത്ര പേരുണ്ട്? ഇന്ന് പകലിൽ നിന്റെ ചിന്ത മാറണം, കാഴ്ചപ്പാട് മാറണം, ദർശനം മാറണം. ഏറ്റവും വലുത് തലയായതിനെ പിടിച്ചോ. ഇന്ന് പകലിൽ യേശുവിനെ പിടിച്ചോ. എനിക്ക് മറ്റെന്തിനേക്കാൾ ഉപരി ക്രിസ്തു മതി. സംഘടനയേക്കാൾ ഉപരി, സമുദായത്തെക്കാൾ ഉപരി, നാട്ടുകാരേക്കാൾ ഉപരി, പിതാവിന് പ്രിയപ്പെട്ടത് എന്താണോ അത് മതി എനിക്കും. എത്ര പേർ പറയും? എത്ര പേർ പറയും ഇന്ന് പകലിൽ? എത്ര പേർ പറയും? ശക്തിയോടെ കരങ്ങൾ ചേർത്തടിച്ച്, ഹല്ലേലൂയ, ശക്തിയോടെ കരങ്ങൾ ചേർത്തടിച്ച്. ഹല്ലേലൂയ, ഇന്ന് സ്വർഗം ചിലതൊക്കെ നിനക്ക് റിവീൽ ചെയ്ത് തരാൻ പോകുക. ഇന്ന് നിന്റെ അകത്ത് ക്രിസ്തുവിനെ കുറിച്ചുള്ള ബോധം അല്ലെ നിന്റെ അകത്ത് വർദ്ധിക്കുമ്പോൾ, ഹല്ലേലൂയ, ഹല്ലേലൂയ, അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, അല്ലെ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നിന്റെ നിമിത്തം ഞങ്ങൾ ഈ ഇടവിടാതെ കൊല്ലുന്നു, അറുക്കുവാനുള്ള ആടുകളെ പോലെ ഞങ്ങൾ എണ്ണുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ഇന്ന് പകൽക്കാലം പട്ടിണിയുടെ മേൽ, ദാരിദ്ര്യത്തിന്റെ മേൽ, കഷ്ടതയുടെ മേൽ പൂർണ്ണ ജയം പ്രാപിക്കുന്നത് ക്രിസ്തുവിനോടുള്ള സ്നേഹമാ. പൂർണ്ണ ജയം പ്രാപിക്കുന്നത് യേശു ക്രിസ്തുവിനോടുള്ള സ്നേഹമാ. കരങ്ങൾ ചേർത്തടിച്ച് ആത്മാവിൽ നിറഞ്ഞ് ശക്തിയോടെ കരങ്ങൾ ചേർത്തടിച്ച് ഇന്ന് പകൽക്കാലം ദൈവകരം ഇതിനകത്ത് ചലിച്ചുകൊണ്ട്, ദൈവശക്തി ഇതിനകത്ത് ചലിച്ചുകൊണ്ട്, ഇതിന്റെ സകല അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ ശക്തനായ ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ സ്നേഹം നിന്റെ യോഗ്യതയല്ല. നിന്നെ ദൈവം അല്ലെങ്കിൽ ലോക അല്ലെങ്കിൽ സ്ഥാപനത്തിന് മുമ്പ്, ലോക സ്ഥാപനത്തിന് മുമ്പ്, അനാധികാരങ്ങൾക്ക് മുമ്പ് അവൻ നിർണയപ്രകാരം അവൻ നിന്നെ തിരഞ്ഞെടുത്തു. അതാണ് നിന്റെ യോഗ്യത. ദൈവസന്നിധിയിൽ എഴുന്നേറ്റ്, എല്ലാവരും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ്, ശക്തിയോടെ